അപ്പോൾ എല്ലാവരും ബ്രെയിൻ സയൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നൊരു വീഡിയോയിൽ നമ്മൾ പറയാൻ വേണ്ടി പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈറ്റിൽ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. നമുക്ക് നമ്മുടെ ചെറിയ ചെറിയ RC കാറുകൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ലൈപ്പോ ബാറ്ററീസ്, ട്യൂബേഴ്സ്, ലൈപ്പോ ബാറ്ററീസ് ഒക്കെ മേടിക്കാൻ പറ്റിയ ഇന്ത്യയിലുള്ള സൈറ്റുകളുണ്ടോ, അതൊക്കെ ഏതൊക്കെയാണെന്നാണ് പറയാൻ വേണ്ടി പോകുന്നത്. സോ ബേസിക്കലി എൻ്റെ ഉണ്ടായിരുന്നത് നമ്മുടെ ഡബ്ല്യു ടോയ്സിൻ്റെ ബഗ്ഗിനകത്തുണ്ടായിരുന്ന 1500 mAh ഈ 2 ബാറ്ററി ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൻ്റെ കണ്ടീഷൻ കണ്ടുകഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും, അത്യാവശ്യം ഷോക്കും കണ്ടീഷനാണ്. ഇനിയിപ്പോൾ കണ്ടിട്ടില്ല, എനിക്ക് കണ്ടറിയാൻ പറ്റും. ഞാൻ ടേപ്പൊക്കെ ഒട്ടിച്ചൊക്കെ വെച്ചേക്കണേന് കാര്യം കല്ല് കൊണ്ടിട്ടും കീറി തുടങ്ങിയിട്ടുണ്ടായി അതിൻ്റെ ഒരു ഔട്ടർ പ്രൊട്ടക്റ്റീവ് ലെയർ. ഇതാണെങ്കിലും നമുക്ക് ഈ 2 ബാറ്ററിയും ബൾജായിട്ടിരിക്കണേ. സോ ഞാൻ ഇതിനൊരു റീപ്ലേസ്മെൻറ്റ് ബാറ്ററിക്ക് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ തന്നെ നോക്കി 2200 mAh ബാറ്ററിയാണ്. കാര്യം നമ്മുടെ ഈ ഒരു ഡബ്ല്യു ടോയ്സിന് 14400 അകത്ത് അത്യാവശ്യം 2200 mAh വരെയുള്ള ബാറ്ററി വരെ ഇതിനകത്ത് നമുക്ക് കയറ്റാൻ വേണ്ടി പറ്റും. അതിന് മാത്രമുള്ള സ്പേസ് ഇതിനകത്ത് അവൈലബിൾ ആണ്. സോ ഞാൻ തപ്പി പോയിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ആമസോണിൽ നോക്കിയപ്പോൾ പോലും 2-3 ആഴ്ച എടുക്കും പുറത്തുനിന്നായിട്ടാണ് വന്നത്. അതുപോലെ തന്നെ ഈ ബാറ്ററീസിനൊന്നും ഇവിടെ വാറണ്ടി കാര്യങ്ങളൊന്നും ഇല്ല. ലൈപ്പോ ബാറ്ററിക്കൊന്നും വാറണ്ടി ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ചാർജിങ് അനുസരിച്ചിരിക്കും. സോ നിങ്ങളിപ്പോൾ ബാറ്ററി മേടിക്കണമെന്നുണ്ടെങ്കിൽ, ഒന്നേ കൂടുതൽ ബാറ്ററി മേടിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറേ ലൈപ്പോ ബാറ്ററീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പേഴ്സണലി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ബാലൻസ് ചാർജറാണ്. ബാലൻസ് ചാർജർ ഉണ്ടാവണം നിങ്ങൾക്ക്, ഏതാണെങ്കിലും കുഴപ്പമില്ല. പറ്റുമെന്നുണ്ടെങ്കിൽ സ്കൈആർസിയുടെ ഹൈമാക്സ് B6 ഉണ്ട്. എനിക്ക് ബഡ്ജറ്റ് കുറവായ കാരണം B6 മിനി എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ഞാൻ എടുത്തത്. വീഡിയോയുടെ മെയിൻ കണ്ടന്റിലേക്ക് തന്നെ വരാം. സോ ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാറ്ററി എടുത്തത് lipo.in എന്ന് പറഞ്ഞിട്ടുള്ളൊരു സൈറ്റാണ്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ RC മുംബൈ എന്ന് പറഞ്ഞിട്ടൊരു സൈറ്റ് ഉണ്ട്. അവർ മെയിനായിട്ടും ഡ്രോൺ പാർട്സുകളുടെയൊക്കെ സൈറ്റിൽ തന്നെ വേണമെങ്കിൽ പറയാം, ഡ്രോൺ ആക്സറീസ്. അപ്പോൾ അതിനകത്ത് തന്നെ നമ്മുടെ ബാറ്ററിയും പെടും. അപ്പോൾ ബാറ്ററിക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു സെപ്പറേറ്റ് ഒരു സൈറ്റ് തുടങ്ങിയിട്ടുണ്ട്, lipo.in എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ നമ്മൾ പുറത്തെ പ്രൈസ് വെച്ച് നോക്കുമ്പോൾ അതിനകത്തൊരു ഇത്തിരി പ്രൈസുകാരാണ്. കാര്യം ഞാൻ എടുത്തപ്പോൾ 1800 mAh ജെൻ സൈസിൻ്റെ ബാറ്ററിയാണ് ഞാൻ എടുത്തത്. 1800 mAh 25C. ഇത് ഏകദേശം ഞാൻ എടുത്തു വന്നപ്പോൾ എനിക്ക് തോന്നുന്നു 1500 സംതിങ്ങിന് അടുത്ത് വന്നു ഈ ബാറ്ററി എടുത്തപ്പോൾ. ഷിപ്പിങ്ങിനും എക്സ്ട്രാ ചാർജ് ഉണ്ട്. ഷിപ്പിംഗ് ഡൽഹി വരെ ആയിരുന്നു വന്നത്. പക്ഷേ എനിക്ക് 3 ദിവസം കൊണ്ട് ഈ ബാറ്ററി കയ്യിൽ കിട്ടിയായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ ബാലൻസ് ചാർജറിലിട്ട് വോൾട്ടേജ് ഒക്കെ ചെക്ക് ചെയ്ത് നോക്കി. കറക്റ്റ് വോൾട്ടേജ് ഒക്കെ തന്നെയാണ്. ബാറ്ററി കപ്പാസിറ്റിയിലൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. സോ ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് അറിയാൻ പറ്റുമെന്ന് പറയുമ്പോൾ നമ്മളൊരു കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ടോപ്പ് 7 RC നമ്മുടെ ഇസ്ലു ഹാക്സിൻ്റെ ഒക്കെ ടീം RC റേസ് നടത്തുന്നുണ്ട്, ഒരു ഇവൻറ്റ് നടത്തുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ബഗ്ഗിയോട് വെറുതെ ഇരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊന്ന് റെഡിയാക്കി എടുത്തിട്ടും ഇതിനൊന്ന് റേസിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഞാൻ ഇതിൻ്റെ പണിയിലായിരിക്കും ഈ വീഡിയോ ഇറങ്ങുന്ന ടൈമിനൊക്കെ. കാര്യം ഈ വരുന്ന ഞായറാഴ്ചയാണ് റേസ് ഉള്ളത്. അപ്പോൾ ഞാൻ ആ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്ത് നോക്കാം. സോ നമ്മൾ ഇയാളെ കയറ്റാൻ വേണ്ടി ഒന്ന് റേസിനൊന്ന് ഓടിക്കാൻ വേണ്ടി പോകണം. എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി പാടില്ല. പക്ഷേ അത്യാവശ്യം ഹാൻഡിലിങ് കുഴപ്പമില്ലാത്തതുകൊണ്ട് തന്നെ ഇയാളൊന്ന് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. സോ ഇയാൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബാറ്ററി എടുത്തത്. അതുപോലെ തന്നെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. ഒരു ബാക്കിലൊരു ഡിഫിനൊരു ചെറിയൊരു ടൈറ്റ്നെസ് ഉണ്ട്. അപ്പോൾ എന്തായാലും അയച്ചു പണിയണം. അപ്പോൾ അയച്ചു പണിയാൻ വേണ്ടി നിന്നപ്പോഴാണ് ഞാൻ രണ്ടാമതൊരു ബാറ്ററി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, സെയിം ഇവരുടെ തന്നെ. പക്ഷേ ഇപ്രാവശ്യം ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോൾ C റേറ്റിംഗ് ഒരു ഇത്തിരി കൂടിയ ബാറ്ററി എടുത്തിരിക്കുന്നത്. ഇത് 25C ആണ്, ഇത് 45C ആണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇവിടെ ഈ സൈഡിൽ RC മുംബൈ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാം കൊടുത്തിട്ടൊക്കെ ഉണ്ട്. ഡൽഹി വരെയുടെ നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പുറ സൈഡ് കാണിക്കാത്തത്. സോ ഞാൻ അത് പറഞ്ഞിട്ട് എത്രയായെന്നുള്ളത് മൊത്തം 1700 രൂപ. അപ്പോൾ 1800 mAh ബാറ്ററിക്ക് 1700 ആയി, 2 hours ബാറ്ററിക്ക്. സോ നമുക്ക് എന്തായാലും ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് നോക്കാം എന്തൊക്കെയാണ്, എങ്ങനെ വരുന്നത്. അത്യാവശ്യം നല്ല സേഫ് ആയിട്ടുള്ള പാക്കേജ് ആയിരുന്നു. അപ്പോൾ ജെന്നൈസിൻ്റെ ബോക്സ് വരുന്നത് ഇങ്ങനെയായിരുന്നു കേട്ടോ. ഈ ബാറ്ററി വന്നത് ഈ ഒരു ബോക്സിൻ്റെ അകത്താണ്. സോ എനിക്കറിയാൻ പാടില്ല, പെർഫോമൻസിൽ എന്തായാലും അത്യാവശ്യം ഒരു വ്യത്യാസം ഉണ്ടാവണം. കാര്യം 45C റേറ്റിംഗ് ഉള്ള ബാറ്ററി എന്ന് പറയുമ്പോൾ അത്യാവശ്യം പവർ ഔട്ട്പുട്ട് തരും പുറത്തേക്ക്. നമ്മുടെ നോർമൽ നമ്മുടെ 25C വെച്ചിട്ട് 25C മിനിമം ആണ് നമ്മുടെ ബഗ്ഗിക്ക് വേണ്ടത്. സോ 45C എന്ന് പറയുമ്പോൾ ബാറ്ററി പക്കായിട്ട് പവർ തരും. ബാക്കി നമ്മുടെ കൺട്രോളർ ഇതിൻ്റെ അകത്തിരിക്കുന്ന ESC റിസീവറിന് കോമ്പോടെ പവർ അനുസരിച്ചിരിക്കും. സോ എനിക്ക് തോന്നുന്നു ഇത് അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് തന്നെ വർക്ക് ചെയ്തോളും. പെർഫോമൻസിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. സോ ഇങ്ങനെയാണ് ഇതിൻ്റെ പുറമെ വരുന്നത്. അപ്പോൾ നേരത്തെ വന്ന ബാറ്ററി ഇങ്ങനെ തന്നെ വന്നത്. ഇതിൻ്റെ അകത്താണ് നമ്മുടെ ബാറ്ററി ഇരിക്കുന്നത്. സോ അത്യാവശ്യം ഫാസ്റ്റായിട്ടുള്ള ഫിറ്റിംഗ് തന്നെയാണ്. ഇതിൻ്റെ അകത്ത് വേറെ ബോക്സ് ഉണ്ട്. അതുപോലെ തന്നെ RC മുംബൈയുടെ ഒരു സ്റ്റിക്കറും അവർ തന്നിട്ടുണ്ട്. എവിടെയെങ്കിലും ഒട്ടിക്കണമെങ്കിൽ ഒട്ടിക്കാൻ. എൻ്റെ ഇപ്പം മറ്റേതിൻ്റെ ഒരു സ്റ്റിക്കർ ഇരിപ്പുണ്ട്. ഇത് രണ്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് വേറൊരു ബോക്സ് ഉണ്ട്. ഈ ബോക്സിൻ്റെ അകത്താണ് നമ്മുടെ ഇത് വരുന്നത്, ബാറ്ററി വരുന്നത്. ഓക്കെ,
ഓക്കെ, സോ ഇതാണ് നമ്മുടെ ബാറ്ററി വരുന്നത്. ഹാർഡ് ഷെല്ലാണെന്നാവും, കാര്യം ബാറ്ററിയുടെ കേസിൽ തന്നെ ഒരു ഇത്തിരി വ്യത്യാസമുണ്ട്. നമുക്ക് നോക്കാം. ഹാർഡ് ഷെല്ലാണെങ്കിൽ അത്ര നല്ലതാണ്. ഹാർഡ് ഷെല്ലാണോ? അല്ല, നോർമൽ ഇത് തന്നെയാണ്. കണ്ടപ്പോൾ ഒരു ചെറിയൊരു വ്യത്യാസം തോന്നി. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ബാറ്ററി. ഇത് 45C ആണ് അല്ലേ? 45C തന്നെയല്ലേ? അതെ, 45C റേറ്റിങ്ങിലുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ബാറ്ററി വരുന്നത്. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി ഉപയോഗിച്ച ബാറ്ററിയാണ്. സോ നമുക്ക് നോക്കാം. ഓക്കെ, സോ ആ ടാബ് കൂടെ റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അറിയാൻ പറ്റും, നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും T പ്ലഗ് ആണ് നമ്മുടെ ബഗ്ഗിലുള്ളതും T പ്ലഗ് തന്നെയാണ്. നമ്മുടെ ഈ ബാറ്ററീസ് എല്ലാം T പ്ലഗ് ആണ്. സോ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത് എടുത്തത്. അപ്പോൾ 45C ആണ്. നമുക്ക് വായിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. 45C. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ 25C ആയിരുന്നു. ഇവിടെ എഴുതിയിട്ടുണ്ട് 25C എന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ ഈ വിരൽ വെച്ചേക്കുന്നതിന് താഴെ. ഓക്കെ, സോ സൈസ് വെച്ച് നോക്കണമെന്നുണ്ടെങ്കിൽ രണ്ടും സിമിലർ സൈസ് തന്നെയാണ്. ഓക്കെ, രണ്ടും എക്സാക്ട്ലി സിമിലർ സൈസാണ് കണ്ടോ. അപ്പോൾ നമ്മുടെ ബഗ്ഗിയിൽ ശരിക്കും പറഞ്ഞാൽ ഇത് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം സ്പേസ് ഉണ്ടാവും. സോ ഈ ഒരു ബാറ്ററി വെക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 12 മിനിറ്റിനടുത്ത് നമുക്ക് എന്തായാലും ബാക്കപ്പ് കിട്ടും. അപ്പോൾ 2 ബാറ്ററി ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും പരിപാടിക്ക്, ഇപ്പോൾ റേസ് ഇവൻറ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തത്. അത് കഴിഞ്ഞാൽ നമുക്ക് ഈ ബഗ്ഗി ഓടിക്കാതെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് RC കാറാണെങ്കിലും പ്രശ്നം കിട്ടാൻ ചാൻസ് ഉണ്ട്. കാര്യം നമ്മൾ റെഗുലറായിട്ട് മെയിൻ്റെനൻസ് ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ബാറ്ററീസ് നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങളുടെ കയ്യിലേക്ക് ഇതേപോലെ തന്നെ ബഗ്ഗി ഉണ്ട്, 2S ബാറ്ററീസ് ഒക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കാം. ഞാൻ എന്തായാലും ലിങ്ക് എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. lipo.in. ഇവിടെ ഒന്നും കിട്ടുന്നില്ല. പ്രൈസ് വെച്ചിട്ട് എന്തായാലും എനിക്ക് ഒരു ഇത്തിരി കൂടുതലാണ്. സോ നമുക്ക് ലോക്കലി അവൈലബിൾ അല്ലാന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ lipo.in പോവുക. അവിടെ എനിക്ക് തോന്നുന്നു 1500 mAh പല ടൈപ്പ് ബാറ്ററീസ് ഉണ്ട്. C റേറ്റിംഗ് നോക്കിയെടുക്കുക. 2S ആണോ 3S ആണോ നോക്കിയെടുക്കുക. എന്നിട്ട് സൈസും അതിനകത്ത് ചിലപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അതെല്ലാം നോക്കിയിട്ടാണ് നിങ്ങൾ ബാറ്ററി എടുക്കാൻ വേണ്ടിയിട്ട്. ബാറ്ററി എടുത്തു കഴിഞ്ഞാൽ റീഫണ്ട് കാര്യങ്ങളില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ബാറ്ററിയുടെ കേസിലൊന്നും ഉണ്ടാവില്ല. സോ അതുപോലെ തന്നെ lipo ബാറ്ററീസ് ചാർജ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനും നോക്കുക. കാര്യം എല്ലാവരും പറയാറുണ്ട് lipo ബാറ്ററി ചാർജ് ചെയ്യാൻ വെച്ചിട്ട് വേറെ എവിടെയും പോകരുത്. അതുപോലെ തന്നെ ഫ്ലെയിമബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്തൊന്നും വെച്ചിട്ട് ചാർജ് ചെയ്യരുത്. സോ എല്ലാവർക്കും സേഫ് RC. സോ നെക്സ്റ്റ് വീക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരത്തേക്കും ബൈ.